അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ചോദിച്ച വീഡിയോ ആണ് കേട്ടോ. കമൻറ്റ് ബോക്സിലൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജ് ഒന്ന് ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ഇട്ട് തരണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ തേഴ്സ്ഡേ ആവാൻ കാത്തിരിക്കുകയായിരുന്നു. അന്നത്തെ ദിവസമാണ് എൻ്റെ ക്ലീനിങ് ഒക്കെ നടക്കാറ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കിടക്കാം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ല ഫീഡ്ബാക്ക് ചെയ്യണേ. ഫ്രിഡ്ജ് ക്ലീനാക്കി എടുക്കുന്നത് മിക്ക വീട്ടമ്മമാരും പറയാറുണ്ട് ഇത് ഏറ്റവും ഭാരപ്പെട്ട ഒരു ജോലി തന്നെയാണ്, ഇതെന്തൊരു കഷ്ടപ്പാടാണെന്നുള്ളത്. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനാക്കി എടുക്കാനും പറ്റും. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിന് ആയുസ് കുറച്ചുകൂടെ കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. ആഴ്ചയിൽ ഒരു ദിവസം ഇതിനായിട്ട് നിങ്ങൾ കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും ക്ലീൻ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഒന്ന് ഓഫാക്കുക. അതിനുശേഷം ഫ്രിഡ്ജിലുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ, അതായത് ഇറച്ചി മീൻ എന്തുണ്ടെങ്കിലും എല്ലാം പുറത്തോട്ടേക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ഇതിലോട്ടേക്ക് ഞാൻ സോപ്പ് ലിക്വിഡ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ആൻറ്റി ബാക്ടീരിയൽ വൈപ്സ് വാങ്ങാൻ കിട്ടും കേട്ടോ. ഒരു ബോട്ടിൽ വാങ്ങുകയാണെങ്കിൽ അതിലൊരു 60-80 ടിഷ്യൂ ഉണ്ടാവും. കുറേ കാലത്തേക്ക് നമുക്കത് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ടിഷ്യൂ വെച്ചിട്ട് മാത്രമാണ്, വെറ്റ് ടിഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തതൊന്ന് വാങ്ങി വെക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇതിനായിട്ടൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് നല്ല ഒരു സ്മെല്ലും നല്ല ക്ലീൻ ആയിട്ടും ഉണ്ടാവും കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഹോൾഡറൊക്കെ ഒന്ന് അഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു ഏരിയയിൽ പാലും മുട്ടയൊക്കെ വെക്കുന്നതുകൊണ്ട് സ്മെല്ല് കുറച്ചധികമായിരിക്കും. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് സോപ്പിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ബേസിനിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ആക്കി എടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രീസറിലും അതേപോലെ ഇറച്ചിയും മീനൊക്കെ ഉണ്ട്, അതും പുറത്തോട്ടേക്ക് മാറ്റിയിട്ട് പുതിയ കവറൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ഇറച്ചി മീനൊക്കെ വീണ്ടും റിട്ടേൺ വെക്കുക, അല്ലെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വെറ്റ് വൈപ്പ് കൊണ്ട് ക്ലീൻ ആക്കിയതുകൊണ്ട് നല്ല ക്ലീൻ ഉണ്ട്, നല്ല തിളക്കമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതാണ്ട് ഒക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഞാൻ തിരിച്ച് വീണ്ടും ഫിക്സ് ചെയ്യാണ്. അപ്പോൾ ഈ ഡോറിൻ്റെ ഈ ഒരു ഭാഗത്താണ് സോസും പാലും ഇങ്ങനത്തതൊക്കെ വെക്കാറ്. പാലൊക്കെ തീർന്നിട്ടുണ്ട്, പാലൊക്കെ പോയിട്ട് വാങ്ങണം. പിന്നെ എനിക്ക് പറയാനുള്ളത് എല്ലാ വീട്ടമ്മമാരെടുത്തും ഒരു മാസത്തോട്ടേക്കുള്ള പച്ചക്കറി സാധനങ്ങളൊന്നും വാങ്ങിയിട്ട് ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കരുത്. ഒരാഴ്ചയിലേക്കോ അല്ലെങ്കിൽ ഒരു 10 ദിവസത്തോട്ടേക്കോ അങ്ങനെ കണക്കാക്കിയിട്ട് വാങ്ങുക. അപ്പോൾ ഒരുപാട് ഫ്രിഡ്ജിലോട്ടേക്ക് നിറച്ച് വെച്ച് അത് എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അത് ചീഞ്ഞ് പോവും. അപ്പോൾ എന്തായാലും ഭയങ്കര മണമായിരിക്കും. അപ്പോൾ അങ്ങനത്തതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. 7 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു 10 ദിവസത്തേക്ക് അതിന് കണക്കായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടമ്മമാർക്ക് പ്ലാൻ ഉണ്ടാകുമല്ലോ. ഒരാഴ്ചയിലേക്ക് എന്തൊക്കെ ഫുഡ് നമുക്ക് ഉണ്ടാക്കണം, കുട്ടിക്ക് സ്കൂളിലോട്ടേക്ക് എന്തൊക്കെ കൊടുത്തയക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാനിങ് നമുക്ക്, അതായത് നമ്മുടെ തലയിൽ നിൽക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെക്കുക. തലയിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാകുമ്പോൾ നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഐഡിയ വരും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഐഡിയകളൊക്കെ നമ്മുടെ തലയിൽ സേവ് ചെയ്ത് വെച്ചിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുക. ആവശ്യത്തിന് തീർന്നതിന് ശേഷം അടുത്ത ആഴ്ച വീണ്ടും പോയിട്ട് വാങ്ങുക. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല സ്മെല്ലായിരിക്കും. അതുമാത്രമല്ല സാധനം വേസ്റ്റ് ആകത്തുമില്ല. നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ മുഴുവനായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്തുള്ള കുറച്ച് പഴയ സാധനങ്ങൾ വീണ്ടും അതിലോട്ടേക്ക് എന്നെ കയറ്റുകയാണ്. പച്ചക്കറികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഒന്നുകൂടെ നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് നാരങ്ങനീരിലോട്ടേക്ക് ഒരല്പം കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് ടിപ്സുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയിട്ട് കാണുക. അതുപോലെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ ഞാനൊരു മാറ്റ് വെക്കാറുണ്ട് കേട്ടോ. എനിക്കപ്പോഴും ഒരു വൃത്തിയായിട്ട് തോന്നും. പിന്നെ അതുപോലെ ഫ്രിഡ്ജ് വെക്കുന്ന സമയത്ത് മതിലിനോട് ചേർന്നിട്ട് വെക്കാതെ കുറച്ച് ഇങ്ങോട്ട് മുൻപോട്ടേക്ക് തള്ളിയിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ മോട്ടറൊക്കെ പെട്ടെന്ന് ചീത്തായി പോകും. ഫ്രിഡ്ജ് കുറേ കാലം നിൽക്കണമെങ്കിൽ നമ്മൾ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഫ്രീസറിലും അതേപോലെ ഇറച്ചി മീനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പുറത്തോട്ടേക്ക് എടുത്ത് ഫ്രീസറും ക്ലീനാക്കി പുതിയൊരു കവറ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ടേക്ക് ഇറച്ചി മീനൊക്കെ വെക്കുകയാണ് കേട്ടോ. ഫ്രീസറിൽ ഞാൻ ഐസ് ബോക്സും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ എനിക്ക്. കാരണം മീൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതുകൊണ്ട് മീനൊക്കെ കുറച്ച് അധികം നമ്മൾ വാങ്ങി വെക്കാറുണ്ട്. രാവിലെ പത്തിരി കഴിക്കുന്ന സമയത്ത് വരെ ഇവിടെ മീൻ കറി വേണം. അപ്പോൾ അതുകൊണ്ടാണ് മീൻ കുറച്ച് കൂടുതൽ. അപ്പോൾ എല്ലാം സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജ് ഒന്ന് ഓണാക്കി ഇനി നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ.
ഇങ്ങനെയാണ് എൻ്റെ ഒരു തേഴ്സ്ഡേ ഒരു ദിവസം ഡെയിലി അല്ല സോറി, തേഴ്സ്ഡേ ഒരു ദിവസം എൻ്റെത് നടക്കാറ്. അതുപോലെ വീട്ടിൽ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരുപാട് കളറിൻ്റെ ഐറ്റംസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അതൊക്കെ ഏതെങ്കിലും ഒരു ബോക്സിൽ ഇട്ടിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തോട്ടേക്കും കളറൊക്കെ ആവും കേട്ടോ. അങ്ങനത്തതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ബിൽഡിങ്ങിൻ്റെ തൊട്ടത്താഴെ ബിസ്മിയും വിവയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നെസ്റ്റോയിൽ പോയിട്ടാണ് സാധനം വാങ്ങുന്നത്. നമ്മുടെ 2-3 ബിൽഡിങ്ങിൻ്റെ അപ്പുറമാണ്, എന്നാൽ അവിടെ വരെ പോയിട്ട് വാങ്ങുമ്പോൾ രസമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട ഒരാഴ്ചയിലേക്ക് കണക്കാക്കിയിട്ടുള്ള പച്ചക്കറി സാധനങ്ങളാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. 10 ദിവസത്തേക്കല്ല 7 ദിവസത്തേക്ക് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചിട്ട് ദാണ്ടേ നമ്മുടെ വീട്ടിലോട്ടേക്ക് എത്തി. അപ്പോൾ വീട്ടിലോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഒരു ബോക്സിലോട്ടേക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് വെക്കും. ഇത് അത്യാവശ്യം നല്ല വലിയ ബോക്സാണ് കേട്ടോ. അതിലോട്ടേക്കാണ് ഇപ്പോൾ വാങ്ങിയ പച്ചക്കറികളൊക്കെ ഇട്ട് വെക്കുന്നത്. പക്ഷേ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ഒക്കെ വേറൊരു പാത്രത്തിൽ, അതിൽ കുറച്ച് മണ്ണ് കൂടുതലാണ്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കാറ്. അപ്പോൾ എല്ലാ പച്ചക്കറികളും കൂടെ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം വലിയ പാത്രമോ ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് വെക്കുക. അതിനുശേഷം അത് ഫ്രൂട്ട്സ് ആണെങ്കിലും വേണ്ടിയില്ല, വെജിറ്റബിൾസ് ആണെങ്കിലും വേണ്ടിയില്ല, എല്ലാം ഒന്നിച്ചിട്ടൊരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇടാം. ഞാനിപ്പോൾ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ലപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിക്കും. ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ, എന്നാലേ ഇത് നല്ല വൃത്തിയാവുള്ളൂ. അപ്പോൾ എഴുതാണ്ട് ഈ ഒരു രീതിക്ക്. ഇനി ഇതൊന്ന് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഇലകളൊക്കെ നമുക്കൊരു പാത്രത്തിലോട്ടേക്ക്, ഒരു കണ്ടെയ്നർ ബോക്സിലോട്ടേക്ക് മാറ്റാം. പുതിനയിലൊന്നും ഒരിക്കലും കഴുകിയിട്ട് പിന്നെ ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കരുത്. പുതിന ആണെങ്കിലും ചീരൻ്റെ ഇല ആണെങ്കിലും. ഇനിയിപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കേണ്ടത് എന്താണ് ഇല പറയുന്നത്, ഇല പറയൂന്ന് പറയണ്ട. കാരണം നമ്മൾ കോഴിക്കോട്ടുകാർ ഇല എന്ന് പറയുന്നതാണ് നമുക്കിഷ്ടം. ഓക്കെ, അപ്പോൾ കണ്ടെയ്നർ ബോക്സിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും കഴുകരുത്. കഴുകിയാൽ നമുക്കിത് 2 ദിവസത്തേക്ക് പോലും കിട്ടില്ല, ചീഞ്ഞു പോകുക കേട്ടോ. മല്ലിയില വാങ്ങിയിട്ടില്ല. മല്ലിയില എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ളതുകൊണ്ട് അത് വാങ്ങിയിട്ടില്ല. പക്ഷേ ഇതാണ്ട് ഈ ഒരു ദിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇല 2 കെട്ട് വാങ്ങിയിട്ടുണ്ട്. കാരണം എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഇലയാണ് ഇത്. ഞാൻ എന്ത് കഴിക്കുമ്പോഴും ഇതിൽ കുറച്ച് ഇടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് 2 കെട്ട് വാങ്ങിയത്. പക്ഷേ ഇത് നിങ്ങൾ കണ്ടെയ്നർ ബോക്സിലേക്കൊക്കെ ഇട്ട് വെക്കുന്നതിന് മുൻപേ ഈ വേര് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, താഴ്ഭാഗം, ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം കണ്ടെയ്നർ ബോക്സിലേക്ക് ഇട്ട് വെക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. എപ്പോഴും ഈ ഒരു താഴ്ഭാഗം കട്ട് ചെയ്തിട്ടായിരിക്കണം പിന്നെ ബോക്സിലേക്ക് ഇട്ടിട്ട് അടച്ച് വെക്കേണ്ടത്. അപ്പോൾ ഈ വെള്ളുള്ളി ഒരാഴ്ചത്തേക്ക് കണക്കാക്കിയിട്ടുള്ളതാണ് കേട്ടോ ഞാൻ വാങ്ങാറ്. അതൊരു 7 കുടം അത്രേ വാങ്ങാറുള്ളൂ. അതൊരു ബോക്സിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കാനുള്ളൊരു പിന്നെ റീസണ് എൻ്റെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയും, മുൻപത്തെ വീഡിയോ. കാരണം പെട്ടെന്ന് വെള്ളുള്ളിൻ്റെ തൊലി പിന്നെ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്നത്. പുറത്ത് വെച്ചാൽ ചീത്താകൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതാകുമ്പോൾ പണി പെട്ടെന്ന് തീരല്ലോ. അപ്പോൾ കാണാത്തവരുണ്ട് ആ വീഡിയോ ഒന്ന് കാണും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടെയ്നർ ബോക്സിലേക്ക് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഫുള്ള് റെഡിയാക്കിയതിന് ശേഷം ഫ്രിഡ്ജൊന്ന് ഓപ്പൺ ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വെറുതെ കറണ്ടിൻ്റെ ബില്ല് കൂട്ടാൻ നിൽക്കണ്ട. അപ്പോൾ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വേറൊരു പാത്രത്തിലാണ് ഇട്ട് വെച്ചത് എന്ന്. ആ ഒരു പാത്രത്തിലേക്ക് ഒരല്പം ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കുതിർത്ത് വെച്ചത്. അപ്പോൾ അത് ഏകദേശം ഒരു 10-15 മിനിറ്റ്സ് കഴിഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചതാണ്. കാരണം അത് 2-3 വെള്ളത്തിൽ ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ, കാരണം അത്രയ്ക്ക് മണ്ണുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങും ബീട്രൂട്ടൊന്നും ഞാൻ പുറത്ത് വെക്കാറില്ല, അതും ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. ഇതെൻ്റെ അടുത്തൊരു കേക്ക് വാങ്ങിയപ്പോൾ കിട്ടിയൊരു ബോക്സാണ്, അതിലാണ് ഞാൻ ഇട്ട് വെക്കാറ്. അതിലൊരു ടവൽ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും വെക്കാറ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഈ ഒരു കുറച്ച് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഫ്രിഡ്ജിലോട്ടായി വെക്കുന്നത്, പുറത്ത് വെച്ചാൽ പോരേന്ന്. പക്ഷെ അങ്ങനല്ല കേട്ടോ, നല്ല രുചിയാണ്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരു കറുമുറായിട്ട് തന്നെ കിട്ടും കേട്ടോ. മറ്റേത് കുറച്ചൊരു കളറ് മാറും ഓരോ ദിവസം കൂടുന്തോറും ഉരുളക്കിഴങ്ങിൻ്റെതൊക്കെ. ബീട്രൂട്ട് ആണെങ്കിലും ഒന്ന് തൊലിയൊക്കെ വാടിയിട്ട് അലിഞ്ഞിങ്ങാണ്ട് കിടക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ വെക്കുന്നുള്ളൂ കേട്ടോ, അത് അടച്ച് വെക്കാറില്ല. കാരണം അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, ഇലകൾ മാത്രം അടച്ച് വെച്ചാൽ മതി. ഇനി നമുക്ക് എഗ്ഗ്, ഞാനൊരു ട്രേ കംപ്ലീറ്റ് ആയിട്ടുള്ള എഗ്ഗാണ് വാങ്ങാറ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കും ഇക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എഗ്ഗ്. അപ്പോൾ അതുകൊണ്ടാണ് അധികം വാങ്ങി വെക്കുന്നത്. അപ്പോൾ എഗ്ഗൊക്കെ ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കുന്നതിന് മുൻപ് ശരിക്കും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ വെക്കാൻ. വിദേശ നാടുകളിലൊക്കെ കിട്ടുന്ന എഗ്ഗൊക്കെ ശരിക്കും വൃത്തിയാക്കിയിട്ട് തന്നെയാണ് വരാറ്. പക്ഷെ എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് ഒന്ന് കഴുകി വൃത്തിയാക്കി ഒരു ടവൽ, നമുക്കിങ്ങനെ ഒരു പിന്നെ പച്ചക്കറികളും എഗ്ഗും ഇതൊക്കെ തുടയ്ക്കാനായിട്ട് ഒരു ടവൽ മാറ്റി വെക്കണം കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ള ഒരു ചെറിയൊരു ടിപ്സ്.
ആ ഒരു ടവലിൽ നമ്മൾ പച്ചക്കറികളും ഇതുപോലെ എഗ്ഗും ഇതൊക്കെ തുടയ്ക്കാനായിട്ട് മാറ്റി വെക്കുക. ആ ഒരു ടവൽ പിന്നെ വേറെ ഒന്നിനേക്കും ഉപയോഗിക്കരുത്. എന്നിട്ട് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവെക്കുക. ടവലോ അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാത്ത എന്തെങ്കിലും തുണികളോ ഉണ്ടെങ്കിൽ എന്തായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് എല്ലാ പച്ചക്കറി സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലോട്ടൊക്കെ നല്ല വൃത്തിക്ക് എടുത്ത് വെക്കാം. കണ്ടെയ്നർ ബോക്സ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും പഴയ ബോക്സ്, അതായത് ഫുഡൊക്കെ വാങ്ങുമ്പോൾ ബാക്കിയാവുന്ന ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കളയാതെ വൃത്തിയാക്കിയിട്ടൊന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലോട്ടേക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നല്ല വൃത്തിയിൽ ഒതുക്കി വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ കണ്ടെയ്നർ ബോക്സിന് അധികം പൈസ ഒന്നുമില്ല. ഒറ്റ സെറ്റിന് എത്ര, നാട്ടിൽ തന്നെ 100 അല്ലേ, 100 റുപ്യ അങ്ങനെ എന്തായിട്ടോ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റാക്കി വാങ്ങി വെക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചമുളകും പച്ചക്കറികളൊക്കെ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പച്ചക്കറികളൊക്കെ എടുത്ത് വെക്കുന്നതിന് മുൻപ് ശരിക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കണം കേട്ടോ. ഇതാണ്ട് ഈ ഒരു പച്ചക്കറീൻ്റെ ഏകദേശം ഒരു 10-15 മിനിറ്റ്സ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം 1-2 നല്ല വെള്ളത്തിൽ കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ തുടച്ചെടുക്കുന്നത്. ടവലിൽ കണ്ടില്ല, ശരിക്കും ഒന്ന് തുടച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോക്കിയിട്ട് വേണം നമുക്ക് എടുത്ത് വെക്കാൻ. ഈ ഒരു ബോക്സ് തന്നെയാണ് കേട്ടോ ഞാൻ പച്ചക്കറികളൊക്കെ ഇട്ട് വെക്കുന്നത്. കാരണം എന്താ അറിയോ, എൻ്റെ പച്ചക്കറി ഇട്ട് വെക്കുന്ന ഒരു ബോക്സ് ഷിഫ്റ്റിങ് സമയത്ത് വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ ഈ ഒരു ഫ്രിഡ്ജ് ഒരു 14 വർഷത്തെ ഒരു പഴക്കമുള്ളൊരു ഫ്രിഡ്ജാണ് കേട്ടോ, മാഷാ അല്ലാ. പക്ഷേ നമ്മൾ ഈ ഒരു ഫ്ലാറ്റ് ചേഞ്ച് ആകുന്ന സമയത്ത് ഈ പണിക്കാർ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് ഒരു തട്ടലും മുട്ടലൊക്കെ പറ്റും, നമ്മുടെ അടുത്തൊന്നും പറ്റില്ല കേട്ടോ, അവരുടെ അടുത്തുനിന്നും. അപ്പോൾ അത് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് പൊട്ടിയെന്ന് വിചാരിച്ചിട്ട് പുതിയ ഫ്രിഡ്ജ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഇല്ലല്ലോ അല്ലേ. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ബോക്സിൽ പച്ചക്കറികളൊക്കെ വെച്ചാൽ മതി. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് കാണുമ്പോഴായിരിക്കും ഇക്ക കാണലുണ്ടാവുക, ആ ഫ്രിഡ്ജിൻ്റെ താഴെയുള്ളത് പൊട്ടിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കലായിരിക്കും. കാരണം ഇക്കൊക്കെ അറിയില്ല കേട്ടോ അത് പൊട്ടിയത്. അപ്പം ഞാനിങ്ങനെ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യാറ്. കാരണം നല്ല സ്ട്രോങ് ഫ്രിഡ്ജാണ്. ഈ ഒരു താഴത്തെ ഒരു ബോക്സ് മാത്രം ഇല്ല എന്നുള്ളൂ, വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ബോക്സിലോട്ടേക്കാണ് ഞാൻ എല്ലാ പച്ചക്കറികളും ഇട്ടിട്ട് വീണ്ടും തിരിച്ചിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കുന്നത്. അതുപോലെ ഓറഞ്ച് കാര്യങ്ങളൊക്കെ വേറൊരു കണ്ടെയ്നർ ബോക്സിൽ ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വാങ്ങുക. ഇത് കണ്ടില്ലേ, പച്ചക്കറീൻ്റെ താഴെയുള്ള ബോക്സ് ഇല്ല. അപ്പോൾ ഈ ഒരു ബോക്സ് ഞാൻ അങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും അതേപോലെ നിങ്ങൾക്ക് ഒരാഴ്ചയിലേക്ക് എന്തൊക്കെ തരം ഫ്രൂട്ട്സ് പ്ലാൻ ചെയ്യുക അത് മാത്രം വാങ്ങി വെക്കുക. ഒരുപാട് ഫ്രൂട്ട്സ് ഒന്നും വാങ്ങി വെച്ച് വേസ്റ്റ് ആക്കരുത്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ നല്ല ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ച ഒരു വീഡിയോ ദാണ്ട് നിങ്ങളുടെ മുൻപിലോട്ടൊക്കെ പെടുത്തും. അപ്പം കണ്ടിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിൽ വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും ഒക്കെ പറഞ്ഞോളൂ കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഇനി വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.